ഡാ നീ അറിഞ്ഞോ? അറിഞ്ഞില്ല. എന്താണ്? അല്ല എനിക്കും അറിയില്ല. ആ തെണ്ടി പോയി ചോദിക്കാം. ഹായ്, ഞാൻ ഹക്കീം ഷംസുദ്ദീൻ. സ്പൈഡർമാൻ നോ വേ ഹോം, ആ സിനിമ പൈസ കൊടുത്തിട്ട് ഐമാക്സ് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് പറയാനുള്ള കാരണം അതിനെക്കുറിച്ചിട്ടാണ് ഇന്നോട് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഐമാക്സ് എന്ന് വെച്ചാൽ ഇമേജ് മാക്സിമം എന്നാണ് അതിന് പറയാറുള്ളത്. ഐമാക്സ് എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, ഒരു ഫിലിമിനെ അതിൻ്റെ എക്സ്ട്രീമായിട്ടുള്ള ഹൈ റെസൊല്യൂഷനിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ കാണുന്നവർക്ക് ആ ഫിലിമിൻ്റെ ഉള്ളിൽ കയറി എന്താ പറയുക, സിനിമ കാണുന്നത് അല്ലെങ്കിൽ അവർ ആ സിനിമയിലേക്ക് ജീവിക്കുന്ന പോലെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഐമാക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നോർമലായിട്ടൊരു ഫിലിം ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ 35mm അത് ഷൂട്ട് ചെയ്തെടുക്കുക. പക്ഷേ ഐമാക്സിനെ സംബന്ധിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ 50x70mm ഷൂട്ട് ചെയ്തെടുക്കുക. അതായത് 35mm 10 times കൂടുതലായിരിക്കും. ആൻഡ് ഐമാക്സിൻ്റെ ഹൈറ്റ് എത്രയെന്ന് വെച്ചാൽ 52 feet ആണ്. ആൻഡ് വിത്ത് 72 feet, അതായത് ഏകദേശം ഒരു 5 കെട്ടിടത്തിൻ്റെ അടുത്ത് പോയിട്ട് നോക്കുന്ന സമയത്ത് എത്ര വലുതാണോ അത്രയും ഉണ്ടാവും ആ സ്ക്രീനിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഏയ്, ഈ സംഭവം അത്ര വലുതാ അപ്പോൾ? അല്ല, മക്കളുടെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ. എന്തോന്നാടേ ഇത്? ഞാൻ പറഞ്ഞോട്ടെ? ആയിക്കോട്ടെ, അത് കാര്യം. ഇപ്പം നിങ്ങൾ ഒരു നോർമലായിട്ട് ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുകയെന്ന് വെച്ചാൽ, അത് അതിൻ്റെ സീറ്റിംഗ് അറേഞ്ചിങ് ആയാലും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രീൻ ആയാലും സ്ട്രെയിറ്റ് ആയിട്ടായിട്ട് ഉണ്ടാവുക. പക്ഷേ ഐമാക്സിനെ സംബന്ധിച്ച് നോക്കുകയാണ് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ, വെക്റ്റർ ബേസിലായിട്ട് നോക്കിയാലും ഹൊറിസോണ്ടൽ ബേസിലായിട്ട് നോക്കിയാലും അതിൻ്റെ സ്ക്രീൻ വന്നിട്ട് കുറച്ച് കർവ്ഡായിട്ട് ഉണ്ടാവുക. ആൻഡ് അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നോക്കുകയാണെങ്കിൽ കൂടി, അത് നമ്മൾ ഈ സ്റ്റേഡിയത്തിലൊക്കെ ഇരിക്കില്ലേ, അതേപോലെ ഇങ്ങനെ കർവ്ഡായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ തിയേറ്ററിലെ ഏത് ഭാഗത്തിരുന്ന് കണ്ടാലും നിങ്ങളുടെ വിഷ്വൽ ക്ലാരിറ്റിയും ആൻഡ് വിഷ്വൽ പൊസിഷനും ഒരേപോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഐമാക്സ് തിയേറ്ററിൽ നിങ്ങൾക്ക് ഏത് ഭാഗത്തിരുന്നാലും ഒരേപോലെ കാണുന്നത് പോലെ തന്നെയാണ് അതിൻ്റെ സൗണ്ടിങ് സിസ്റ്റം ഉള്ളത്. എടാ, ഈ മഞ്ചട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കേൾക്കണ പോലെയൊക്കെ ഉണ്ടാവുമോ? ഓക്കെ, അതായത് ഈ സറൗണ്ടിങ് സ്പീക്കർ കൂടാതെ തന്നെ സ്ക്രീനിൻ്റെ ബാക്കിലായിട്ടൊരു 3 വയ്ക്കും. അതെന്തിനാന്ന് വെച്ചാൽ, ഫിലിമിൻ്റെ ഓഡിയോ ഇമ്പാക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അത് ബാക്കിലായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതായത് ഈ സ്ക്രീനിൻ്റെ ഉള്ളിൽ തന്നെ സൗണ്ട് വരുന്ന പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് അതുമാത്രമല്ല, ഈ ഐമാക്സിൻ്റെ പ്രൊജക്ടറും റിയലി റിയലി ഗുഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രൊജക്ടറല്ല 2 അവർ യൂസ് ചെയ്യുന്നത്. അല്ലടാ, നിനക്ക് നല്ലത്. ഓക്കെ, നമ്മളിവിടെ നിർത്തിയത് പ്രൊജക്ടർ അല്ലേ? യെസ്. അതായത് ഈ 2 നിന്ന് വരുന്ന ഈ ഇമേജ് ഉണ്ടല്ലോ, അത് കമ്പയിൻ ചെയ്തിട്ട് നോർമൽ പ്രൊജക്ടറിൽ നിന്നും വരുന്നതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഒരു ബ്രൈറ്റ്നസ് ആണ് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഐമാക്സ് തിയേറ്ററിൽ ഒരു സിനിമ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഐമാക്സ് ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് ചോദിച്ചു വെച്ചാൽ, നോ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നോർമലി ഈ ഫിലിം ഷൂട്ട് ചെയ്യുന്ന ഏതൊരു ക്യാമറയും ഷൂട്ട് ചെയ്തിട്ട് DMR അഥവാ ഡിജിറ്റൽ മീഡിയ റീമാസ്റ്ററിംഗ് എന്ന പ്രോസസ്സിലൂടെ അതിനെ 50x70mm എന്നുള്ള റേഷ്യോയിലേക്ക് മാറ്റി ഐമാക്സ് തിയേറ്ററിൽ പ്രൊജക്ട് ചെയ്യാറുണ്ട്. ആൻഡ് ഈ DMR മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ഫിലിംസ് വന്നിട്ട് എന്താ പറയുക, ഐമാക്സ് തിയേറ്ററിലേക്ക് റൺ ചെയ്തിട്ടുണ്ട്. എന്തിന്? ഒരു തമ്മിലെ കൊടുത്ത് വലുതായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ബിൽഡപ്പ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നില്ലേ, സ്പൈഡർമാൻ നോ വേ ഹോം, ആ സിനിമയടക്കം ഈ ഒരു DMR മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഐമാക്സിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡാ, നീ കേരളത്തിൽ ഇത്രയും പേരുമായിട്ട് നീ ഇപ്പൊ ഐമാക്സിലിട്ട് കാണണല്ലേ? അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചാല് ആ ഇപ്പോ ഏതെങ്കിലും ഒക്കെ ഫിലിം പോയി കണ്ടുകൂടേ നിങ്ങൾക്ക്? അല്ല, അത് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണൊക്കെ നല്ലതല്ലേ? ഫിലിമിനെ പ്രേമിക്കുന്ന ഒരു ഫിലിം അത്ര നല്ല ക്വാളിറ്റി കാണണൊക്കെ അടിപൊളിയല്ലേ? അപ്പോ ഒന്ന് കണ്ടുനോക്കുക, എപ്പോഴെങ്കിലും പോയിട്ട് ഇപ്പോ ഈ സ്പൈഡർമാനാണ് പോയി കാണണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ പോയി കാണാലോ, നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ? അല്ല, ഏട്ടനോട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അത് ഞാൻ നിനക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ട് പോകുന്നില്ല. ഓക്കെ, അവൻ പലതും പറയാമെന്ന് കേൾക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, ആൻഡ് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടെറാസ്യൂ ബൈ. വേറൊരു കാര്യം കൂടി പറയാൻ മറന്നു, എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ലീവ് ചെയ്താൽ മതി, നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടിയും പറഞ്ഞാക്കിയിരിക്കാമല്ലോ. ഓക്കെ ആൻഡ് ബൈ, സീ യു അടുത്ത വീഡിയോ കാണാം. ടെറാ.